Welcome back to my channel. So then I'm going to show you a video in Canada. So this video is about 5 things that I hate about Canada. I promised you that Canada is a question for Canada. Hate is a strong word. I don't hate it. Because അത്യാവശ്യം എന്താ താല്പര്യമില്ലാത്ത അഞ്ച് കാര്യങ്ങൾ എന്നാണെങ്കിൽ പറയാം. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാ നാട്ടിലും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വിത്തൗട്ട് എനി ഫർദർ ഡ്യൂ നമ്മുടെ ഫസ്റ്റ് കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് കാര്യം എനിക്ക് കാനഡയിൽ ഇഷ്ടമില്ലാത്തത് ദാറ്റ് ഐ കൈൻഡ് ഓഫ് ഹേറ്റ് അബൌട്ട് കാനഡ ഇസ് വെദർ. ഓഫ് കോഴ്സ് നിങ്ങൾ ഏറ്റവും കേട്ടിട്ടുണ്ടാകും കാനഡിയൻ വിൻ്റർ അല്ലെങ്കിൽ ഈയൊരു തണുത്ത ക്ലൈമറ്റ് ഏറ്റവും നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കാനഡയുടെ ഈ ഒരു കോൾഡ് വെദർ കമ്പയർഡ് ടു എവറിത്തിങ് എൽസ്. എസ്പെഷ്യലി ഇവിടെ വിൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് അറൗണ്ട് ലൈക്ക് 5 മന്ത്സ് 5 മേ ബി മോർ. പക്ഷേ മോസ്റ്റ് ഓഫ് ദി സ്ഥലത്ത് മോർ ദാൻ 5 മന്ത്സ് ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇൻ ലൈക് ടൊറോണ്ടോ ഞങ്ങൾ ഉള്ള ഒരു ഏരിയയിൽ അറൗണ്ട് ലൈക്ക് 5 മന്ത്സ് ആണ്. ബട്ട് സ്റ്റിൽ 5 മന്ത്സ് ഇസ് ലൈക്ക് ഭയങ്കര ലോങ് ടൈം തന്നെയാണല്ലോ. ഓൾമോസ്റ്റ് ഹാഫ് എ ഇയറാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ലോങ് ആയിട്ടുള്ളൊരു കാലം തന്നെയാണ് ഈ ഒരു വിൻ്റർ കഴിഞ്ഞ് കിട്ടാന്നുള്ളത്. കാരണം നമുക്ക് നോർമൽ ക്ലോത്ത്സ് വന്നിട്ട് സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇപ്പോഴും നമ്മൾ ഫുള്ളി എന്താ പറയുക ക്ലോത്ത് ആയിരിക്കണം. കുറേ സംഭവങ്ങളുണ്ട്. അപ്പം കാനഡിയൻ വെദറിൻ്റെ ഫസ്റ്റ് കാര്യം എനിക്ക് ഇഷ്ടമില്ലാത്തത് അഗൈൻ ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാര്യം എനിക്ക് ഇഷ്ടമില്ലാത്തത് ഇസ് ഡ്രസ്സിങ് അപ്പ്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ പോലും നമുക്ക് ലെയർ ചെയ്യണം. കാരണം ഓൾമോസ്റ്റ് എപ്പോഴും -ഡിഗ്രിയിലായിരിക്കും ടെമ്പറേച്ചർ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു 1 ലെയറോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചുമ്മാ ഒരു ജാക്കറ്റ് ഇട്ടതുകൊണ്ടൊന്നും തണുപ്പ് മാറണമെന്നില്ല. നമ്മുടെ ജാക്കറ്റ് അനുസരിച്ചിരിക്കും കേട്ടോ അത്. പക്ഷെ എന്നാൽ പോലും നല്ല കട്ടിയുള്ള ജാക്കറ്റ് ഇടണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലെയർ ചെയ്യണം. അതായത് 2-3 ലെയേഴ്സൊക്കെ ആയിട്ട് ഇടണം ഡ്രസ്സ്. അതേപോലെ തന്നെ താഴെയും പാൻസിൻ്റെ അവിടെ ആണെങ്കിലും 2-3 പാൻസ് ഇടണം. പിന്നെ സോക്സ് ഇടണം, ബൂട്ട്സ് ഇടണം, ഗ്ലൗസ്, അതുപോലെ തലയിൽ നമ്മുടെ ബീനി, എല്ലാ സംഭവങ്ങളും ഇടണം. അപ്പം കുറേ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു പരിപാടിയാണ് ഈ ഒരു വിൻ്ററിൻ്റെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേസമയം സമ്മറിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലെ പോലെ തന്നെ ഈസി ആയിട്ട് ഡ്രസ്സ് ചെയ്യാമല്ലോ. നാട്ടിൽ അതാണ് നമ്മൾ ഒരു കാര്യം ഭയങ്കരമായിട്ട് മിസ് ചെയ്യണത്. കാരണം ഡ്രസ്സ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും അധികം ബോദർ ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം ഈ ടെമ്പറേച്ചറിൻ്റെ ഏറ്റവും ലൈക്ക് വിൻ്ററിൻ്റെ ഏറ്റവും പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇസ് ഡ്രൈ സ്കിൻ. എസ്പെഷ്യലി എന്നെ പോലെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാൾക്ക് ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ സഹിക്കാൻ പറ്റില്ല. അതും എൻ്റെ ഓൾറെഡി നല്ല ഡ്രൈ സ്കിൻ ആയിരുന്നു. പക്ഷേ ഇവിടെ വിൻ്ററിൻ്റേതായിട്ടുള്ളൊരു ഡ്രൈ സ്കിൻ ഉണ്ട് എൻ്റെ അമ്മ. ഇപ്പോൾ എൻ്റെ ഹാൻഡ്സൊക്കെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടായിരിക്കണം. ഞാൻ എത്ര മോയ്സ്ചറൈസ് ചെയ്താലും കാര്യമില്ല, പിന്നെയും ഡ്രൈ ആവും. ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മാക്സിമം, അത് കഴിഞ്ഞാൽ പിന്നെയും ഡ്രൈ ആവും. പിന്നെ നമ്മൾ ഇടയ്ക്ക് കൈയൊക്കെ കഴുകുമല്ലോ, നമ്മൾ ഓരോന്നൊക്കെ ഭക്ഷണം വെച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മൾ കൈ കഴുകും. അപ്പം കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെയും ഡ്രൈ ആവും, പിന്നെയും മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പോൾ അതൊരു വലിയൊരു പ്രക്രിയ തന്നെയാണ്. എൻ്റെ കൈയിൻ്റെ സ്കിന്നൊക്കെ അടിച്ചു പോയി. കൈയാണ് ഏറ്റവും മെയിനായിട്ട് എനിക്ക് എഫക്റ്റ് ചെയ്യണ സംഭവം കേട്ടോ മുഖത്തിനേക്കാളും. കാരണം മുഖത്ത് നിന്ന് കുറച്ചും കൂടെ നല്ല ക്രീംസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാം, കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പക്ഷേ കയ്യിലെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ എക്സ്പെൻസീവ് സംഭവങ്ങൾ തേച്ച് അങ്ങനെ തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പം നോർമൽ മോയ്സ്ചറൈസർസൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അത്ര അധികം എഫക്റ്റ് ചെയ്യില്ല, വീണ്ടും ഡ്രൈ ഔട്ടാവും. അപ്പം അത് ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യമാണ്. പിന്നെ കൈ മാത്രമല്ല, ഹെയർ ആണെങ്കിലും എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്, എല്ലാം ഭയങ്കര ഡ്രൈ ആണ്. കാരണം ഇവിടെ ഹ്യൂമിഡിറ്റി കുറവാന്ന് തോന്നുന്നു. അതോ ഇനി വേറെ ഹീറ്റർ വർക്ക് ചെയ്യണതിൻ്റെ ആണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്താ സംഭവം എന്ന്. പക്ഷേ എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്, ഭയങ്കര ഡ്രൈനെസ് ആണ്. പുറത്തിറങ്ങിയാലും ഡ്രൈ തന്നെയാണ്. കുറച്ച് നേരം നടക്കുമ്പോഴേക്കും നമുക്ക് തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് പറ്റും. അപ്പം അതാണ് വിൻ്ററിൻ്റെ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള 2 മെയിനായിട്ടുള്ള എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. അപ്പാർട്ട് ഫ്രം ദ വെദർ ലൈക്ക് ടെമ്പറേച്ചർ, ഓഫ് കോഴ്സ് അത് താങ്ങാൻ പറ്റാത്തതും വേറൊരു കാര്യമാണ്. എസ്പെഷ്യലി -15, -20 ആ ഡിഗ്രിയിലേക്കൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മോ അടിപൊളിയാണ്. കാലൊക്കെ ശരിക്കും നമുക്ക് എല്ലൊക്കെ ഇങ്ങനെ ക്രാക്ക് ചെയ്യണ സൗണ്ടൊക്കെ കേൾക്കാം. നല്ല കട്ടിയാണ് കേട്ടോ, ഭയങ്കര ടെമ്പറേച്ചറാണ്. അത് നമുക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. നന്നായി ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും -20, എസ്പെഷ്യലി നമ്മൾ ലേക്ക് ഷോർ അങ്ങനത്തെ ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഭയങ്കര കാറ്റും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് തീരെ താങ്ങാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് കാര്യം വെദർ. ഇനി സെക്കൻഡ് കാര്യം ദാറ്റ് ഐ ഹേറ്റ് ദ മോസ്റ്റ് അബൌട്ട് കാനഡ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. വിച്ച് ഇസ് എവറിത്തിങ്
കംസ് വിത്ത് എ സബ്സ്ക്രിപ്ഷൻ. ലൈക്ക് എനിക്ക് അറിഞ്ഞോട്ടെ ഇതിന് വേറെ വല്ലവരും മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങൾക്കും സബ്സ്ക്രിപ്ഷൻ വേണം, എസ്പെഷ്യലി ഞാൻ ടിവിയുടെ കാര്യമാണ് കേട്ടോ പറയണേ. അല്ല ഇപ്പൊ ടി വി ആണെങ്കിലും അല്ലെങ്കിൽ ഫുഡിന്റെ എന്താ പറയുക ആപ്സ് ആണെങ്കിലും എന്ത് സംഭവങ്ങൾക്കാണെങ്കിലും സബ്സ്ക്രിപ്ഷൻ, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ അത് നാട്ടിലും ഉണ്ടായിരിക്കാം, പക്ഷെ ഇവിടെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, എസ്പെഷ്യലി ടിവിന്റെ സംഭവങ്ങൾ. ലൈക്ക് കുറെ ആപ്സ് ഉണ്ടല്ലോ നമുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം. ആമസോൺ പ്രൈമിൽ തന്നെ പല പല വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. എന്താ ഓരോ മൂവി ആക്സസ് ചെയ്യാൻ നമുക്ക് ഓരോ ഇതിന്റെ സബ്സ്ക്രിപ്ഷൻ ഒക്കെ എടുക്കണം, അപ്പം ഭയങ്കര എക്സ്പെൻസീവ് ആണ് അത് എല്ലാം കൂടെ. നമുക്ക് ഒരു മൂവി നമ്മൾ കാണാൻ കൊതിച്ച് നോക്കുമ്പോഴായിരിക്കും ഒന്നില്ലെങ്കിൽ അത് റെന്റ് ചെയ്യണം അല്ലെങ്കിൽ ബൈ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന സബ്സ്ക്രിപ്ഷൻ എടുക്കണം എന്ന് കാണിക്കുക, അപ്പം ശരിക്കും ദേഷ്യം വരും. അതൊരു കാര്യം നിങ്ങൾക്ക് മോസ്റ്റ് പ്രോബബ്ലി ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമായിരിക്കും, എസ്പെഷ്യലി മൂവീസും അതൊക്കെ കാണാൻ നല്ല താല്പര്യമില്ല ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ എന്നെ പോലെ തീർച്ചയായിട്ടും ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യണ ഒരു കാര്യമാണ്. എന്ത് തുറന്നാലും നമുക്ക് സബ്സ്ക്രിപ്ഷൻ വേണം. അപ്പം അതൊന്നും എനിക്ക് മെൻഷൻ ചെയ്യണം തോന്നി. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇവിടുത്തെ നാട്ടിലെല്ലാം ഭയങ്കര ഈസിലി ആക്സസിബിൾ ആയിരുന്നു മോസ്റ്റ് കാര്യങ്ങൾ കേട്ടോ. അവിടെ കാണാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, ലൈക്ക് ഇപ്പം ചില മൂവീസ് നാട്ടിൽ പ്ലേ ചെയ്യാത്തതും ഉണ്ട്, ലൈക്ക് നമുക്ക് നല്ല ഇഷ്ടമുള്ള ഇംഗ്ലീഷ് മൂവീസൊക്കെ. അപ്പം ഇത്രയധികം സബ്സ്ക്രിപ്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് നമുക്ക് ടി വിയിലാണെങ്കിലും ഷോസൊക്കെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുമല്ലോ, നമ്മുടെ നോർമൽ ചാനൽസിൽ അങ്ങനത്തെ ഓരോന്നൊക്കെ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ എപ്പോഴും എൻ്റർടൈൻഡ് ആയിരുന്നു. ഇവിടുത്തെ അങ്ങനത്തെ സംഭവങ്ങൾക്കും സബ്സ്ക്രിപ്ഷൻ എടുക്കണം, ടി വി വേറെ, എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണ് എല്ലാം കൂടെ. അപ്പം അതെനിക്ക് അത്ര ഇഷ്ടമായില്ല. ഇനി തേർഡ് കാര്യം വിച്ച് ഐ ഹേറ്റ് അബൌട്ട് ഓർ ഐ ഡോണ്ട് ലൈക്ക് അബൌട്ട് കാനഡ ഇസ് ടൈം ഫ്ലൈസ് ഹിയർ. കാരണം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ വർക്കിംഗ് ആയിരിക്കും, അല്ലാതെ ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോയി ബാക്കി എല്ലാവരും ഫാമിലിയിലിരിക്കുക അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇല്ലല്ലോ ഇവിടെ. എല്ലാവരും വർക്കിംഗ് ആയിരിക്കും, കാരണം നല്ല ലിവിങ് കോസ്റ്റ് ഭയങ്കര കൂടുതലാണ് ഇവിടെ, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം തന്നാൽ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് നമുക്ക് ടൈം പോകണേ, നമ്മളെപ്പോഴും ബിസിയാണ്. വീക്കെൻഡ്സ് എത്തണത് അറിയില്ല. ഇപ്പം കഴിഞ്ഞ വീക്കെൻഡ് കഴിഞ്ഞ് ഈ വീക്കെൻഡ് ആകുമ്പോഴേക്കും എത്ര പെട്ടെന്ന് നമ്മൾ അടുത്ത വീക്കെൻഡ് ആയെന്ന് തോന്നുന്നു നമുക്ക്. അതുപോലെ ഒരു നമുക്ക് 2 weeks കൂടുമ്പോഴാണല്ലോ പേജൊക്കെ, അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ആ 2 weeks എന്നുള്ളൊരു ഇതിൽ നമ്മുടെ മൈൻഡിൽ കാൽക്കുലേഷൻ വരിക, ആ ഈ വീക്ക് പേജൊക്കെ കിട്ടും അങ്ങനത്തെ ഒരു ഇതിൽ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഉള്ള കാര്യം ഞാൻ മെയിനായിട്ട് പറയണേ, അപ്പം ആ 2 weeks കൂടി പോകുമ്പോൾ 2 weeks കഴിയുമ്പോഴേക്കും എന്തായി 1 month കഴിഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെ ഭയങ്കര സ്പീഡിലാണ് സമയം പോണത്. അതുപോലെ ഇപ്പം നമ്മൾ പുറത്തേക്ക് കറങ്ങിറങ്ങുന്നുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യേണ്ട ടൈം നന്നായിട്ട്, പക്ഷെ അതിനനുസരിച്ച് എനിക്കറിയില്ല ഭയങ്കര ഫാസ്റ്റായിട്ട് ടൈം പോണ പോലെ തോന്നുന്നത്. അത് ചില സമയത്ത് ഭയങ്കര ഡിപ്രസിങ് ആണ്, ലൈക്ക് നമുക്ക് ചില സമയത്ത് തോന്നും അയ്യോ ഇത്ര എന്ത് സ്പീഡിലാണ് ടൈം പോണേ, അതൊരു വിഷമമുള്ള കാര്യമായിട്ട് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതെനിക്കൊന്ന് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. നമ്മളെല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും, നമുക്ക് ഒന്നിനെ കുറിച്ചും ചിന്തിക്കാനായിട്ട് ടൈമില്ല, നമ്മൾ കൂടുതലും വർക്കിൽ ഫോക്കസ്ഡ് ആണ്. പിന്നെ ഒപ്പം തന്നെ എൻജോയ് ചെയ്യാൻ ട്രൈ ചെയ്യുക ഒരു സൈഡിൽ, ലൈക്ക് നമ്മൾ എന്താ പറയുക വീക്കെൻഡ്സിലും അങ്ങനെയൊക്കെ ആയിട്ട് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുക, ഫുഡ് കഴിക്കുക, അടിപൊളി ഫുഡ്, അങ്ങനെയൊക്കെ ആയിട്ട് സ്ഥലങ്ങൾ കാണാൻ പോവുക, എല്ലാം ചെയ്യാം. പക്ഷെ എന്നാൽ പോലും നമ്മൾ ഭയങ്കര ബിസിയാണ്, നമ്മുടെ ലൈഫ് ഭയങ്കര ഫാസ്റ്റാണ് ഇവിടെ, എല്ലാവരുടെയും ലൈഫ് ഭയങ്കര ഫാസ്റ്റാണ്. അപ്പം അതാണ് എനിക്ക് പിന്നെ മെൻഷൻ ചെയ്യാൻ തോന്നിയൊരു കാര്യം. നാട്ടിലായിരുന്നപ്പോൾ ഒരു ദിവസം പോയി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു, ഇവിടെ എത്തിയപ്പോൾ അങ്ങനെയല്ല, ഇവിടെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ദിവസം പോകുന്നത്. അത് എനിക്കും അതല്ല കേട്ടോ ചേട്ടനാ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. മൊത്തത്തിൽ ഭയങ്കര ഹെക്ടിക്കാണ് ലൈഫ്. ഇനി ഫോർത്ത് കാര്യം ദാറ്റ് ഐ ഹേറ്റ് അബൌട്ട് കാനഡ ഇസ് എവറിത്തിങ് ഇസ് എക്സ്പെൻസീവ് ഹിയർ. ഇപ്പം സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം മാത്രമല്ല, എന്തും എല്ലാ സംഭവങ്ങളും ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതിപ്പോൾ നമ്മൾ എത്ര സമ്പാദിക്കണമെന്നുള്ളതനുസരിച്ചും അല്ല കേട്ടോ, നമ്മൾ എത്ര അധികം സമ്പാദിക്കുന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിൽ അത് എക്സ്പെൻസീവ് ആയിട്ട് തോന്നും. കാരണം ഭയങ്കര എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്, എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഫുഡും അതുപോലെ കോസ്മെറ്റിക്സ് അതുപോലെ പിന്നെന്താ നമ്മുടെ ഫേർണിച്ചേഴ്സ് എല്ലാ ഫേർണിച്ചർ എനിക്ക് പിന്നെയും കുറച്ചും കൂടെ ലാഭമായിട്ടാണ് തോന്നിയത്. അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലാഭമാണ്, അത് ഞാൻ വേണമെങ്കിൽ പോസിറ്റീവ്സിൽ പറയാം. പക്ഷേ മോസ്റ്റ് ഓഫ് ദ സംഭവങ്ങളും എക്സ്പെൻസീവ് തന്നെയാണ്. കാശ് പോണ വഴി അറിയില്ല നമ്മൾ ഷോപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. എസ്പെഷ്യലി ഞാനിപ്പോൾ ഇന്ന് സെഫോറയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 5 items ഇടുമ്പോഴേക്കും നമുക്കൊരു വലിയ എമൗണ്ട് പോയിട്ടുണ്ടാവും. അപ്പം അത്രയും എക്സ്പെൻസീവ് ആണ്, എല്ലാ സംഭവങ്ങളും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇപ്പം റെൻ്റ് ആണെങ്കിലും ലൈക്ക് ഹൗസ് റെൻ്റുകളും അതുപോലെ നമുക്ക് ഹൗസസ് വാങ്ങാനാണെങ്കിലും എൻ്റെ അമ്മോ
എല്ലാം ഭയങ്കര അത് കത്തിയല്ലാത്തതും ഉണ്ടാവും, പക്ഷെ അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഇപ്പം നമ്മൾ ദൂരെ നല്ല റിമോട്ട് ഏരിയാസിൽ ഇപ്പം നാട്ടിൽ ചെയ്യണ പോലെ തന്നെ അങ്ങനെയൊക്കെ വീട് നോക്കുകയാണെങ്കിൽ വില കുറവായിരിക്കും, പക്ഷെ അതിനനുസരിച്ചുള്ള നെഗറ്റീവ് ഇതുകളും ഉണ്ടാവും. ലൈക്ക് ട്രാൻസ്പോർട്ടും കാര്യങ്ങളൊക്കെ ടഫായിരിക്കും, അതുപോലെ ഫെസിലിറ്റീസ് കുറവായിരിക്കും. അപ്പം പക്ഷേ ടുവേർഡ്സ് ഒരു കുറച്ച് ടൗണുള്ള ഏരിയയിലേക്ക് വരുമ്പോഴേക്കും ഭയങ്കര എക്സ്പെൻസീവ് ആണ് വീടുകൾ. അപ്പം അതാണ് എനിക്കൊരു കാര്യം തോന്നിയത്, ഭയങ്കര മൊത്തത്തിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് എല്ലാം, ഭയങ്കര നമ്മൾ കരുതി കരുതി തന്നെ ജീവിക്കണം. പക്ഷേ നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിക്കാവുന്നതേ ഉള്ളൂ. നല്ലതാണ് നമുക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ പറഞ്ഞാൽ നല്ലതാണല്ലോ. ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് കാര്യം തരാം, ഐ ഹേറ്റ് അബൌട്ട് കാനഡ ഓർ ഐ ഡോണ്ട് ലൈക്ക് അബൌട്ട് കാനഡ ഇസ് ലൈക്ക് അത് ആക്ച്വലി ഒരു പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആണ്. ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ അടിപൊളിയാണ്, ലൈക്ക് ഭയങ്കര ഫെസിലിറ്റീസ് ആണ്, കുറേ ബസ്സുകളും അതുപോലെ സബ്വേ എല്ലാ സംഭവങ്ങളും ഉണ്ട്, അടിപൊളിയാണ് അത്. പക്ഷേ എനിക്കിഷ്ടമില്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു ദൂരെ ദൂരെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയില്ല. ഞാൻ ചേട്ടനോട് ഇത് ഡിസ്കസ് ചെയ്തപ്പോൾ തീരെ സമ്മതിച്ചവരുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്കങ്ങനെ പേഴ്സണലി ഇങ്ങനെ ഫീൽ ചെയ്യായിരുന്നു. ലൈക്ക് എങ്ങോട്ട് നമുക്ക് പോകണമെങ്കിലും കുറേ ട്രാവൽ ചെയ്യണം. ഇപ്പം നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പോകണമെന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് നമുക്കിപ്പോൾ എവിടുന്ന് ഡൗൺ ടൗണിലേക്ക് പോകുകയാണെങ്കിലും ഇപ്പം ബസ്സിലാണ് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ബസ്സുകൾ പിടിച്ച് അങ്ങനെയാണ്. അതേസമയം നമ്മളിപ്പം ഊബറൊക്കെ അങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ വേഗം എത്തണം, ഒരു 20 അല്ലെങ്കിൽ 15 മിനിറ്റ്സിൽ എത്തണ സംഭവം. അത് എനിക്കറിയാം ബസ്സിനും ഇതിനും അതിൻ്റേതായിട്ടുള്ള എന്താ ഡിഫറൻസ് ഉണ്ടെന്ന്, പക്ഷെ എന്നാൽ പോലും എല്ലാ സ്ഥലങ്ങളും ഭയങ്കര ദൂരെ ദൂരമായിട്ട് എനിക്ക് തോന്നാം. എനിക്കറിഞ്ഞൂടെ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ അതുകൊണ്ടുള്ള വേറൊരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്, കാരണം എല്ലാവരും ദൂരെ ദൂരെ കിടക്കണേ. പറയുമ്പോൾ എല്ലാവരും ജി ടി എ ഏരിയയിൽ തന്നെയാണ്, പക്ഷെ എല്ലാവരും ദൂരെയാണ്. അപ്പോൾ നമുക്ക് കുറേ ട്രാവൽ ചെയ്യണം, 1 hour ട്രാവൽ ഉണ്ട് ഫ്രണ്ട്സിനൊക്കെ കാണാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പാടാണ്, എസ്പെഷ്യലി വിൻ്ററിലൊക്കെ കാണാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം അതെനിക്ക് ഇന്ന് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. ലൈക്ക് ഇപ്പം കാറും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആക്ച്വലി കുറച്ച് പാടാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ എസ്പെഷ്യലി ജോലിക്കൊക്കെ ഡെയിലി ദൂരേക്ക് പോകണം എന്നുള്ളവർക്ക് നല്ല പാടായിരിക്കും എന്ന് എനിക്ക് തോന്നണേ. കാരണം കുറേ ബസ്സുകളും ഒക്കെ മാറി കയറാനായിട്ടുണ്ടാവും, നടക്കാനുണ്ടാവും. അത് നാട്ടിൽ കുറച്ചും കൂടെ അത് ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അത്ര എക്സ്പെൻസീവ് അല്ലല്ലോ, ഇവിടെയും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല, പക്ഷെ എന്നാലും മൊത്തത്തിൽ കുറച്ച് പാടാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അതെനിക്ക് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി ഈ ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് 5 things ഐ ഹേറ്റ് എന്ന് പറഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്യാനുണ്ടായിരുന്നത്. ഓഫ്കോഴ്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും നെഗറ്റീവും പോസിറ്റീവ് ആവണമെന്നൊന്നുമില്ല, ഓരോരുത്തരുടെ ചിന്താഗതി അനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞൊരു കാര്യം വേറൊരാൾക്ക് നെഗറ്റീവ് ആവണമെന്നില്ല കേട്ടോ, അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ ഞാൻ 5 things ഐ ലവ് അബൌട്ട് കാനഡ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും, അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്യും. അപ്പോൾ അതിനും കൂടെ വേണ്ടി വെയിറ്റ് ചെയ്യുക, എസ്പെഷ്യലി കാനഡയ്ക്ക് വരാൻ നിൽക്കുന്നവർ. അപ്പോൾ ഇവിടെ ഇരുട്ടായി തുടങ്ങി, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ പെട്ടെന്നുള്ള ബെൽ ഐക്കണും കൂടെ നമുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ചാച്ചാ.